നീ ഇറങ്ങിയോ? അപ്പൊ ഇന്നു മുതൽ ഇതാണ് നിന്റെ പുതിയ ടൈം ഷെഡ്യൂൾ അല്ലേ? രാവിലെ 1.5 മണിക്കൂർ നേരത്തെ പോണം, വൈകിട്ട് 2 മണിക്കൂർ ലേറ്റ് ആയിട്ടേ വരാൻ പറ്റുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് നീ പറഞ്ഞോണ്ടാ ഞാൻ റെഡിയാക്കാതിരുന്നത്. ഇതുപോലെ എന്നും ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ നിൽക്കണ്ടോ? അതെന്തായാലും ഇല്ല ടീച്ചർ, ഇന്നും ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ നിന്നാ പിന്നെ ജോലിക്ക് പോകുന്നോണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നാളെ മുതൽ ഞാൻ നേരത്തെ എണീറ്റ് റെഡിയാക്കിക്കോളാം. അല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നിനക്ക് എവിടുന്ന പഠിക്കാൻ സമയം? ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യമൊക്കെ നീ വിട്ടേക്ക്, അക്കമ്മ വരുന്നത് വരെയുള്ള പ്രശ്നമല്ലേ ഉള്ളൂ, അത് ഞാൻ മാനേജ് ചെയ്തോളാം. വേണ്ട ടീച്ചർ, ടീച്ചർ വെറുതെ ബുദ്ധിമുട്ടണ്ട. വെറുതെ ബുദ്ധിമുട്ടുന്നില്ല, നിനക്ക് ശമ്പളം കിട്ടുമ്പോ നീ അതിന്റെ കാശ് ഇങ്ങോട്ട് തന്നാ മതി. എന്താ സൂര്യ, അത് നല്ലൊരു കാര്യത്തിനായിട്ട് ഇറങ്ങുമ്പോ കണ്ണു നിറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്? എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാനും സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും ടീച്ചറിന്റെ ആരാന്ന് ഞാൻ ആലോചിച്ചു നോക്കുമായിരുന്നു. എന്നിട്ട് ആരാന്ന് വല്ല മനസ്സിലായോ? ഉറപ്പായിട്ടും നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ അമ്മയും മോളും തന്നെ ആയിരുന്നിരിക്കണം അല്ലേ ടീച്ചർ? കഴിഞ്ഞ ജന്മത്തിൽ മാത്രമല്ല കുട്ടി, ഈ ജന്മത്തിലും അങ്ങനെ തന്നെ ആവണം. നഷ്ടപ്പെട്ടു പോയ എന്റെ പൊന്നുമോൾക്ക് പകരം ഈശ്വരൻ തന്നതാ നിന്നെ. ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ അവളും നിന്നെ പോലെ. അവള് തന്നെയാ നീ ടീച്ചർ. കരയരുതെന്ന് നിന്നെ വഴക്ക് പറഞ്ഞിട്ട് ഞാൻ തന്നെ എന്തിനു കൂട്ടി ഇപ്പൊ ആ മാറ്ററൊക്കെ എടുത്തിടാൻ പോയത്? പേരിനെങ്കിലും ഞാനൊരു ശമ്പളക്കാരിയായി. എന്റെ ആദ്യത്തെ ദിവസം ടീച്ചർ എന്നെ അനുഗ്രഹിക്കണം. നന്നായി വരും.